മറ്റു ചില എപ്പിസോഡുകൾ പോലെ അല്ല. പാട്ട് വരുമ്പോൾ പാട്ടിനെ കുറിച്ചും പാട്ടിന്റെ വരിയൊക്കെ അറിയാമെങ്കിലും ഈ പാടുക എന്നൊക്കെ പറയുന്നത് വലിയ ആ കടലിന്റെ തീരത്ത് ഇപ്പോഴും മറ്റേ അനന്തസാഗരത്തിന്റെ മുമ്പിൽ നിൽക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ ഞാൻ ഒരാളെ കൂടെ ഒന്ന് എന്റെ കൂടെ വിളിക്കുകയാണ്. കാരണം അതൊരു സഹായം ഇല്ലെങ്കിൽ ഇനി മുന്നോട്ട് പോകുക എന്ന് പറയുന്നത് വലിയ പാടായിരിക്കും. പാട്ടറിയുന്ന, പാടാനറിയുന്ന, പാട്ടിനെ സ്നേഹിക്കുന്ന ഒരാളും കൂടെ വരിക എന്നത് വളരെ അത്യാവശ്യമാണ്. നിരവധി പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുള്ള മലയാളികൾക്ക് വളരെ പ്രിയപ്പെട്ട ചലച്ചിത്ര പിന്നണി ഗായകൻ, സംഗീതത്തിന്റെ അറ്റവും മൂലയും മുറിയും എല്ലാം എവിടെ നിന്ന് ഏത് രാത്രി വിളിച്ചു ചോദിച്ചാലും കാണാതെ പറയുന്ന സുഹൃത്തുക്കളിൽ ഒരാൾ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, പ്രിയപ്പെട്ട സുദീപ് കുമാർ. സുദീപേട്ടാ നമസ്തേ. നമസ്കാരം. അപ്പോ ഒരു സന്തോഷം പറയട്ടെ. പറയൂ. ഈ സുദീപിനെ ഇൻട്രോഡ്യൂസ് ചെയ്തത് ഞാനാണ്. അതും ഗംഭീരായി. ആദ്യത്തെ പാട്ട് സിനിമ പാടുന്നത് അത് രചനയും സംഗീതവും സാറിന്റെ അത് താലോലം എന്ന സിനിമ. താലോലം സിനിമയിലെ പാട്ട് വന്നില്ല, പക്ഷെ അതാണ് തുടക്കം. വരാത്തോണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. നമ്മള് പറഞ്ഞപ്പോ ഈ ഹിസ്ഹൈനസ് അബ്ദുള്ള എന്ന് പറയുന്ന ഒരു ചിത്രത്തിൽ നിന്നാണ് ഞാൻ തിരുമേനി ഉണ്ടായിരുന്നത് കൊണ്ട് തുടങ്ങിയത് അവിടെ നിന്നാണ്. എന്നാൽ ഹിസ്ഹൈനസ് അബ്ദുള്ളക്ക് മുമ്പിലോട്ട് പോയാലും തേനും വയമ്പും മെയ് മാസ പുലരിയിൽ എത്രയോ 7 സ്വരങ്ങളും എന്ന് പറയുന്നത് ചൂള എന്ന് പറയുമ്പോ ഒരു കാര്യം ഇവിടെ പറയേണ്ടതായിട്ടുണ്ട്. സത്യനന്ദിക്കാട് സാറാണ് അതിലെ ഒരു പാട്ട്, അതിലെ വരികള് എഴുതിയിരിക്കുന്നത്. 2 പാട്ടുകളല്ലേ? 2 പാട്ടുകളിൽ ലിറിക്സ് എഴുതിയത് സത്യനന്ദിക്കാട് സാറാണ്. രണ്ടുപേരും എഴുതിയിട്ടുണ്ട്. അപ്പൊ അതിനു മുമ്പുള്ളൊരു രവീന്ദ്രൻ മാഷുടെ പാട്ടുകളിൽ ഏറ്റവും പ്രിയപ്പെട്ടതെന്നൊക്കെ ഞാൻ പെട്ടെന്ന് ചോദിച്ചാൽ എങ്ങനെ എങ്ങോട്ട് പോകും? എനിക്ക് എൻ്റെ ഓർമ്മയിലൊരു, ഞാൻ 1ാം ക്ലാസ്സിലോ 2ാം ക്ലാസ്സിലോ പഠിക്കുമ്പോഴാണ് ഈ ചൂള ഇറങ്ങുന്നത്. അന്ന് അത്ര ഈ പാട്ടൊന്ന് ഓർമ്മിച്ച് വെക്കാനുള്ള ഒരു ഇതില്ലെങ്കിൽ പോലും ഇപ്പോഴും സിന്ദൂര സന്ധ്യയ്ക്ക് മൗനം എന്ന് പറയുന്നത് ആ പാട്ടും, അതുപോലെ താരകയും ഇഴുകിതളിൽ കണ്ണീരുമായി. അപ്പൊ യേശുദാസ് സാറിന്റെ ശബ്ദം നമ്മൾ അതിനു മുമ്പ് കേട്ടിട്ടുണ്ടെങ്കിലും അതിന്റെ വേറൊരു ഡയമെൻഷനിലാണ് നമ്മൾ ആ പാട്ടിൽ കേൾക്കുന്നത്. താരകേ മിഴിതളിൽ കണ്ണീരുമായി താഴെ തിരയുവതാരേ നീ ഏതോ കിനാവിൻ്റെ ഏകാന്ത തീരത്തിൽ ഒലിഞ്ഞുവോ നിൻ പുഞ്ചിരി. അതുപോലെ മറ്റേ പാട്ടും സിന്ദൂര സന്ധ്യയ്ക്ക് മൗനം മന്ദാരക്കാടിനു മൗനം എന്തു പറഞ്ഞാലും എന്നരികിൽ എൻ പ്രിയനെപ്പോഴും മൗനം. സിന്ദൂര സന്ധ്യയ്ക്ക് മൗനം മന്ദാരക്കാടിനു മൗനം.